ഹായ് ഫ്രണ്ട്സ്, ഇവൻ കണ്ട പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു മരത്തെ പരിചയപ്പെടുത്തുകയാണ് നിങ്ങൾക്ക്. ആമസോൺ കാടുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു മരമാണിത്. ഇതിൻ്റെ പേര് അസായ്ബെറി എന്നാണ് പേര്. ഇത് പല പ്രമുഖ മരുന്ന് കമ്പനികളിലും ഒരു പ്രധാന ചേരുവയായി ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ പൾപ്പിന് മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ്, നല്ല വിലയും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണാത്തവർ ഒന്ന് കണ്ടോളൂ. ഇത് പൂവിട്ടിരിക്കുകയാണ് എൻ്റെ വീട്ടിൽ. ഇതാണ് എൻ്റെ പൂവ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് പൂവൊക്കെ കാണാൻ. 2-3 പ്രാവശ്യം പൂത്തു, പക്ഷെ പൂവായിട്ട് വന്നിട്ടില്ല, കൊലകളായിട്ട് വന്നിട്ട് അത് കരിഞ്ഞു പോയൊക്കെയാണ്. ഇപ്പോൾ ശരിക്കൊന്ന് പൂത്തിട്ടുണ്ട്, കായാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് അതിൻ്റെ പൂ വരുന്നത്. നല്ല ഭംഗിയുണ്ട് പൂവൊക്കെ കാണാൻ കേട്ടോ. മരം കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒറ്റമൂലിയാണെന്ന് പറയപ്പെടുന്നു. ഒരു പ്രോസസ്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്നത്. അതിലിപ്പോൾ നമ്മളെ വീട്ടിൽ പൂത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ മരം കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ തരിക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. ഓക്കെ, ബൈ.